ഹായ് ഫ്രണ്ട്സ്, ആൻഡ്രിയാസ് വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നല്ല ഡ്രസ്സുകളൊക്കെ, അതായത് നമ്മുടെ സെറ്റ് സാരി ആവട്ടെ, നമ്മുടെ സാരികളാവട്ടെ, നല്ല വർക്കൊക്കെ ഉള്ള ഡ്രസ്സുകളാവട്ടെ, ഇതൊക്കെ നമുക്ക് ഹാൻഡ് വാഷ് ചെയ്ത് എടുക്കാതെ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് എങ്ങനെ നല്ല രീതിക്ക് തന്നെ അത് വാഷ് ചെയ്ത് കിട്ടാൻ പറ്റും. അതായത് വൃത്തിയായിട്ട് തന്നെ അതിന് ഡ്രസ്സിനൊരു കേടും വരാതെ നല്ല വൃത്തിയായിട്ട് തന്നെ വാഷ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ടൈം ഉണ്ടായിന്ന് വരില്ല ഹാൻഡ് വാഷ് ചെയ്യാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടൈം ഉണ്ടെങ്കിലും ശരി, ചിലപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ തന്നെ ഇടുവാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വാഷ് ചെയ്ത് കിട്ടും അല്ലേ. അപ്പോൾ അത് എളുപ്പമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അത് എങ്ങനെ ചെയ്താൽ നമുക്കത് വൃത്തിയായിട്ട് കിട്ടും എന്നുള്ളൊരു കാര്യമാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ തുണിയൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം നമ്മുടെ പാലിൻ്റെ അല്ലെങ്കിൽ കേർഡിൻ്റെ ഒരു കവറാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കുക, ഒരു 3/4 ഭാഗത്തോളം വെള്ളം നിറച്ചിട്ട് വരാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് പിന്നെ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ ഐസ് ആയതിനു ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പാലിൻ്റെ കവറ് നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഐസായിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്തിട്ട്, ഇതുകൊണ്ട് ഞാൻ വേറൊരു ടിപ്സും കൂടെ പറയാട്ടോ. ഇപ്പോൾ നമുക്ക് കയ്യിനൊക്കെ എന്തെങ്കിലും വേദന ഉണ്ട്, അതല്ലെങ്കിൽ എന്തെങ്കിലും ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഉണ്ട് നമുക്ക് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊന്നും ഇങ്ങനെ വെച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് പിടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അതിങ്ങനെ പിടിച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ്, വയസ്സായ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് അങ്ങനെ ഒരു തുണിയിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ വേദനയുള്ള ഭാഗത്തൊന്നും ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേദന കുറയാനും ഒക്കെ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇങ്ങനെയും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വെള്ളമൊക്കെ ഒന്ന് നിറയട്ടെ കേട്ടോ. ഓൺ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പറയാം എന്തൊക്കെയാണ് നമ്മൾ ഇടുന്നത് എന്നുള്ള കാര്യങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഇതിൽ ഷാംപൂ വേണ്ടവർക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് S8 എന്ന് പറയുന്ന ഇത് നമ്മുടെ കയ്യിനൊന്നും ഒരു കേടും വരാത്ത ഒരു ടൈപ്പ് ഒരു ലിക്വിഡാണ്. അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഷാംപൂ ഇട്ടാലും മതി കേട്ടോ. ഇതിൽ ഇപ്പോൾ എന്താ പറയുക, വലിയ സർഫോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യേണ്ട, നിങ്ങൾ ഷാംപൂ യൂസ് ചെയ്താലും മതി. ഇതൊട്ടും ഹാംഫുൾ കെമിക്കൽസ് ഇതിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. വെള്ളം ആയതിനു ശേഷം നമ്മുടെ ഈ ഒരു ഐസില്ലേ, ഞാനിപ്പോൾ ഇത് പാലിൻ്റെ കവറിലാണ് വെച്ചിരിക്കണേ. നിങ്ങൾക്ക് ഇത് പാലിൻ്റെ കവറിൽ തന്നെ വെക്കണം എന്നില്ല, പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇത്തിരി എളുപ്പമാണ് ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിനകത്തോട്ട് ഇടുക എന്നുള്ളതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ഈ വെള്ളം ഇതിലിപ്പോൾ നോർമൽ വാട്ടർ അല്ലേ വരിക വാഷിംഗ് മെഷീനിൽ, പക്ഷെ ഇതൊന്ന് തണുക്കാനായിട്ടാണ് നമ്മൾ ഈ ഐസിൻ്റെ വെള്ളം ഇടുന്നത് കേട്ടോ. നിങ്ങൾക്കിത് തണുത്ത വെള്ളം ഒഴിക്കണതിനെക്കാട്ടിലും നമുക്ക് നല്ലത് എപ്പോഴും ഐസ് ക്യൂബ്സ് ഇടുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇതിലല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പാത്രത്തിൽ ഇത്രയും ഐസ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഇതായിരിക്കും പക്ഷേ എളുപ്പം. കാരണം ഇത് അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇനി ആ വെള്ളം ഒന്ന് തണുത്തോന്ന് ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രം നമ്മൾ പിന്നീട് ആ വെള്ളം തണുത്തതിന് ശേഷം മാത്രം പിന്നീട് ഇത് എടുക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിനനുസരിച്ചിട്ടാണ് ഇത് 1 പാക്കറ്റ് അല്ലെങ്കിൽ 2 പാക്കറ്റ് നിങ്ങൾക്ക് ഐസ് ഇടാനായിട്ട് പറ്റും. കാരണം ഇതിലിപ്പോൾ വെള്ളം എനിക്ക് ഒരു സാരി മാത്രമേ വാഷ് ചെയ്യാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇടണമായിരിക്കും കേട്ടോ. ആ വെള്ളം തണുക്കുന്ന അത്രയ്ക്കും വേണ്ടേ. അപ്പോൾ ഈ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഡ്രസ്സിന് അങ്ങനെ, ഇതിപ്പോൾ നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യുകയാണെങ്കിലും ഇതേ കാര്യം ചെയ്താൽ മതി. തണുത്ത വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നല്ല വർക്കുള്ള ഡ്രസ്സാണെങ്കിലും അല്ലെങ്കിൽ സാരി അങ്ങനത്തെ എന്തൊരു കാര്യമാണെങ്കിലും അതിന് കേടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മളിത് വാഷിംഗ് മെഷീൻ തുറക്കുന്ന സമയത്ത് നമ്മളിത് പോസ്റ്റ് ചെയ്തിട്ട് ആ വെള്ളം ഒന്ന് നിറഞ്ഞതിന് ശേഷം ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് എടുക്കണം, വെള്ളം തണുത്തതിന് ശേഷം ഇത് എടുക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ വെള്ളം തണുത്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു കവർ ഇനി മാറ്റാം കേട്ടോ. തണുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കൂടുതൽ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ തന്നെ അളവ് ഇടാൻ നോക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇത് മാറ്റിയതിന് ശേഷം വേണം കേട്ടോ പിന്നെ വാഷിംഗ് മെഷീൻ ഓൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ തണുത്തിട്ടുണ്ട് എൻ്റെ വെള്ളം. അപ്പോൾ അതിനുശേഷം നമുക്കിത് മാറ്റാം കേട്ടോ. ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇതിൽ സോഫ്റ്റ് അല്ലെങ്കിൽ ജെന്റിൽ വാഷ് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ആ ഒരു ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. ചില ഓരോ വാഷിംഗ് മെഷീനിലും ഓരോ രീതിയിലായിരിക്കും. ഇതിലിപ്പോൾ ഞാൻ ജെന്റിൽ വാഷാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തേതാ എൻ്റെ ഡ്രസ്സിനൊക്കെ ഒരു പ്രശ്നം പറ്റിയിട്ടില്ല കേട്ടോ. എൻ്റെ സെറ്റ് സാരിയൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്സ് ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്ക് അത്ര വലിയ പണിയൊന്നും ഇല്ലാത്തൊരു കാര്യമാണല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് നമ്മൾ ഹാൻഡ് വാഷിന് വേണ്ടി ഇത്ര ടൈം ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല അല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞും കിട്ടും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളാണെങ്കിലും ശരി, എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, നമുക്ക് പെട്ടെന്ന് പണികളെല്ലാം തീർത്ത് നമ്മുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഒരു പാഷന് വേണ്ടി എന്തെങ്കിലും ടൈമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കില്ലേ പെട്ടെന്ന് ഇങ്ങനത്തെയുള്ള ടിപ്സുകളൊക്കെ അറിഞ്ഞാലേ. അപ്പോൾ അങ്ങനത്തെ ടിപ്സുകളൊക്കെയാണ് ഞാൻ എപ്പോഴും പറയാറ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.